ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് റിവ്യൂവിലുള്ളത് ഫോർഡ് EcoSport ആണ്. അപ്പോൾ ഫോർഡ് EcoSportൻ്റെ എൻക്വയറി ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് കൂടുതലെന്നല്ല, മുമ്പുണ്ടായിരുന്ന റീസെയിൽ വാല്യൂവിനേക്കാളും മാർക്കറ്റ് വാല്യൂ ആണെങ്കിലും അല്ലെങ്കിൽ വണ്ടിയുടെ അവൈലബിലിറ്റി വളരെ കുറവും വാല്യൂ കൂടുതലും, അതുപോലെ തന്നെ ഒരുപാട് പേര് കംപ്ലയിൻറ്റ്സ് കാര്യങ്ങൾ അതിനെക്കുറിച്ചിട്ടൊക്കെ നല്ലോണം വറീഡാണ്. കാരണം EcoSport എടുക്കുമ്പോൾ സർവീസ് അവൈലബിൾ ആണോ, എന്തെല്ലാം കംപ്ലയിൻറ്റ്സ് വരാൻ ചാൻസ് ഉണ്ട്, വണ്ടി എങ്ങനെയാണ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ എൻക്വയറി ഒരുപാട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ EcoSportൻ്റെ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. Never make promises, 'cause I don't keep them. നമ്മുടെ ഷെവർലെ കമ്പനി സ്റ്റോപ്പ് ചെയ്ത് പോയപ്പോൾ വണ്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് വില കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഷെവർലെ നിർത്തി പോകുമ്പോൾ അവർക്ക് ഗുണമുള്ള വണ്ടി അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി എന്ന് പറയാനായിട്ട് ആകെ ഉണ്ടായിരുന്നത് ഷെവർലയുടെ ക്രൂസ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബീറ്റ്, സ്പാർക്ക്, അങ്ങനെ കുറച്ച് വണ്ടികൾ, ജനപ്രിയമായ കുറച്ച് വണ്ടികൾ, എൻജോയ് പോലത്തെ കുറച്ച് വണ്ടികൾ. ബാക്കി ഉള്ള സെയിലാണെങ്കിലും ഒപ്ട്ര ആണെങ്കിലും അല്ലെങ്കിൽ ക്യാപ്ചീവ പോലത്തെ എല്ലാം വേണം. ഇപ്പോൾ ക്യാപ്ചീവയ്ക്ക് കഴിഞ്ഞ 2 ദിവസമായിട്ടൊരു സ്ഥിരമായിട്ട് എന്നെ വിളിച്ച് ക്യാപ്ചീവയുടെ ഡീറ്റെയിൽസ്, അതായത് വണ്ടി എങ്ങനെയുണ്ട്, എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടുമെന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഷെവർലെ നിർത്തി പോകുമ്പോൾ ഉണ്ടായിരുന്ന വണ്ടികളിൽ ഒരു ഓവറോൾ പറയുവാണെങ്കിൽ ഒന്നിനും ഒരു ക്വാളിറ്റി ഉള്ള വണ്ടി എന്ന് പറയാനായിട്ടോ, അല്ലെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മെയിൻ്റനൻസ് ഇല്ലെങ്കിലും കമ്പനി ഷോറൂം നിർത്തി പോയാൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന വണ്ടി എന്ന് പറയാനായിട്ട് വളരെ തുച്ഛ വണ്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് പേടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പാനിക്കായിട്ട് കുറച്ച് കസ്റ്റമേഴ്സ് ഫോർഡിൻ്റെ ഈ EcoSport, ഫ്രീ സ്റ്റൈൽ പോലുള്ള വാഹനങ്ങളൊക്കെ വില കുറച്ച് കൊടുത്തു. അതായത് മാക്സിമം ഒരു പുതിയ വാഹനം 2018-19 ആ ഒരു മോഡൽ വാഹനങ്ങളൊക്കെ ഒരു 10 lakhs 9 lakhs നിന്ന മാർക്കറ്റ് വാല്യൂ നിന്ന് അവരൊരു 8 lakhsനോ 7 lakhsനോ ഒക്കെ സെയിൽ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മൾ തന്നെ ഒരു 2019 മോഡൽ വാഹനം 7,25,000 ഒരു കസ്റ്റമർക്ക് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ജസ്റ്റ് ആ ഒരു ടൈറ്റാനിയം പ്ലസ് സൺറൂഫുള്ള മോഡൽ. അപ്പോൾ അതിന് ശേഷം എന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി കിട്ടാണ്ടായി, അവൈലബിലിറ്റി കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾക്കാരും കൊടുക്കാണ്ടായി. അപ്പോൾ എന്ത് സംഭവിച്ചു, നമ്മുടെ ഫോർഡ് EcoSport, ഫോർഡ് ഫ്രീ സ്റ്റൈൽ പോലുള്ള വാഹനങ്ങൾക്ക് ആ ഒരു റീസെയിൽ വാല്യൂ മുമ്പുണ്ടായിരുന്നതിൻ്റെ ഈക്വലായി ഇപ്പോൾ ആ ഒരു സ്റ്റേബിളായിട്ടുള്ള റീസെയിൽ വാല്യൂവിൽ നിന്ന് പോകുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കും ഒരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം. കാരണം ഈ വില കുറഞ്ഞ സമയം എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഈ വില കുറഞ്ഞ സമയത്ത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബ്രസയായിരുന്നു, റെഡ് കളർ ബ്രസ. അപ്പോൾ ബ്രസ 2017 മോഡൽ ജസ്റ്റ് 30-something കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബ്രസ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് കാര്യമായിട്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം ചെറിയ ലോങ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിലും സ്ഥിരമായിട്ട് കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ 2-3 EcoSport നമ്മുടെ കയ്യിൽ വന്നു, ഞാൻ സെയിൽ ചെയ്തായിരുന്നു. അപ്പോൾ ആ വന്ന വാഹനങ്ങൾ ഒരു 1 വീക്ക് എനിക്ക് കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ പറ്റി. ആ കണ്ടിന്യൂസ് 1 വീക്ക് യൂസ് ചെയ്തതോടുകൂടി ശരിക്കും എൻ്റെ മനസ്സിൽ ഒരു EcoSport മതി ഇനി അങ്ങോട്ട് മുന്നോട്ട് എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ എൻ്റെ ബ്രസ കഴിഞ്ഞ ഒരു 2 months മുമ്പ് എൻ്റെ ബ്രസ സെയിൽ ചെയ്തു. ഞാൻ ഈ ഒരു EcoSport ഓൺ യൂസിന് വേണ്ടിയിട്ട് ഈ ഒരു EcoSport എടുത്തു. ഇത് 2017 മോഡൽ വാഹനം, അതായത് TDC എഞ്ചിനാണ്, ഫോർഡിൻ്റെ ഡീസൽ എഞ്ചിൻ, ടൈറ്റാനിയം എന്നുള്ള മോഡലാണ്. അപ്പോൾ ഈ ഒരു വാഹനം എടുത്തു. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ശരിക്കും ഞാനിതൊരു 2 months യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസും ഇതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ, നിങ്ങൾ ഫോർഡ് EcoSport എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എവിടെയൊക്കെ നിങ്ങൾക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് പോകാം. അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു ബോണറ്റാണ്. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും കേട്ടോ, എന്ന് വെച്ചാൽ ഡോറൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ട്രാവൽ ചെയ്യുമ്പോഴേ ഇതിപ്പോൾ ഇവിടെ കുത്താ ഇവിടെ തന്നെ മുമ്പ് നമ്മൾ ബ്രസയിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഡോറൊക്കെ 2-3 പ്രാവശ്യം അടയ്ക്കണമായിരുന്നു. അതുപോലെ തന്നെ ഡോറ് ഇനിയിപ്പോൾ വണ്ടി ഒരു സ്ലോപ്പിലാണ് നിർത്തിയിട്ടിരുന്നുണ്ടെങ്കിലും നമുക്ക് ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ അടയ്ക്കാനൊക്കെ ഭയങ്കര സിമ്പിളായിരുന്നു. ഇപ്പോൾ സ്ലോപ്പിൽ നിർത്തി കഴിഞ്ഞാൽ ഡോർ അടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും വെയിറ്റുള്ളൊരു സാധനം വലിച്ചടയ്ക്കുക എന്നുള്ളത് കുറച്ച് ശ്രമകരമാണ്. അപ്പോൾ എൻജിൻ റൂമിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ എൻജിൻ റൂം നല്ല വിസിബിളായിട്ടുള്ള വലിയൊരു എൻജിൻ റൂമാണ്. ഒരിക്കലും ഈ ഒരു പൊടി കാര്യങ്ങൾ കണ്ടിട്ട് ആരും പ്രഷർ വാഷർ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കരുത്. വാഷ് ചെയ്യാൻ ശ്രമിച്ചാൽ പെട്ടെന്ന് ഡാമേജ് ആവാനുള്ള ചാൻസ് ഈ വാഹനത്തിൻ്റെ എൻജിന് കൂടുതലാണ്. സെൻസേഴ്സ് എല്ലാം ഈ ടോപ്പിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇപ്പോൾ ക്യാം സെൻസറും പ്രഷർ സെൻസറും കാര്യമായിട്ടുള്ള എല്ലാ സെൻസറുകളും ഈ ടോപ്പിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആരും വാഷ് ചെയ്യാനായിട്ട് കാര്യമായിട്ട് പ്രഷർ വാഷർ യൂസ് ചെയ്ത് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡാമേജസും എറർ കോഡുകളും
കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അതാണ് ഇതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ നമുക്ക് എൻജിൻ റൂം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉണ്ട്. മുമ്പത്തെ ഫോർഡിൻ്റെ എൻജിനിൽ നമുക്ക് ഒരുപാട് കംപ്ലയിൻറ്റ്സ് തന്നുകൊണ്ടിരുന്നത്, എല്ലാവർക്കും ഫോർഡിൻ്റെ വാഹനങ്ങൾ ഫിഗോ ഒക്കെ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പേടിയായിരുന്നു ഈ വാഹനത്തിൻ്റെ ഇഞ്ചക്ടേഴ്സ് പെട്ടെന്ന് കംപ്ലയിൻ്റ് ആവും. അതായത് ഇതിൻ്റെ ഇഞ്ചക്ടർ കംപ്ലയിൻ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നുണ്ട്. ഇതുണ്ടല്ലേ ഈ കാണുന്ന 1, 2, 3, 4 ഇത് 4 സിലിണ്ടർ എഞ്ചിനാണ്. 4 ഇഞ്ചക്ടേഴ്സാണ് ഈ വാഹനത്തിനുള്ളത്. ഇതാണ് 4 ഇഞ്ചക്ടർ. അപ്പോൾ മുമ്പ് ഉള്ള ഫിഗോൻ്റെ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ എല്ലാവരും പറയും ഇഞ്ചക്ടർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീമെൻസ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ കോണ്ടിനെൻ്റലാണ്. ഈ കോണ്ടിനെൻ്റലിൻ്റെയും സീമെൻസിൻ്റെ ഒക്കെ ഇഞ്ചക്ടേഴ്സാണ് ഫോർഡിൻ്റെ വാഹനങ്ങളിൽ ഇപ്പോൾ മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഇഞ്ചക്ടേഴ്സ് കംപ്ലയിൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ടറിന് ഏകദേശം 12 to 15 ആ ഒരു റേഞ്ചിൽ കോസ്റ്റ് വരും. 4 ഇഞ്ചക്ടർ മാറുമ്പോഴേക്കും ഏകദേശം 40,000 50,000 രൂപയുടെ അടുത്ത് നമുക്ക് ചിലവ് വരും. ഇനിയിപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഇഞ്ചക്ടർ വാങ്ങി സർവീസ് ചെയ്ത് ഇടാമെന്ന് വെച്ചാലും ഒരു ഇഞ്ചക്ടറിന് 7,000 വരും. അപ്പോഴും 10,000 35,000 രൂപ ഒരു ഫോർഡ് ഫിഗോ എടുത്ത ആൾക്ക് ഇഞ്ചക്ടർ ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഇഷ്യൂസ് വരും. കാരണം കാര്യമായിട്ട് ഇഞ്ചക്ടർ ഡാമേജ് ഫോർഡ് ഫിഗോ കസ്റ്റമേഴ്സിനെ ഒരുപാട് വലച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടർബോ ഡാമേജ്, ടർബോന്ന് ഓവർ ലീക്ക് വരിക. മുമ്പ് ഇൻ്റർകൂളർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഈ ഒരു EcoSportൻ്റെ ഇൻ്റർകൂളർ ഈ കാണുന്ന ഭാഗമാണ് ഇൻ്റർകൂളർ കേട്ടോ. എന്ന് ടർബോന്ന് വരുന്ന ആ ഒരു എയർ ഒന്ന് കൂളാക്കിയിട്ടാണ് എഞ്ചിനിലേക്ക് വിടുന്നത്. അപ്പോൾ ഇൻ്റർകൂളർ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇൻ്റർകൂളറിൽ ഇതിൽ മുമ്പ് വാഹനങ്ങൾക്ക് ഇൻ്റർകൂളർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവർ ബ്ലാക്ക് സ്മോക്കിൻ്റെ ഇഷ്യൂസ്, ഈ ഹൈ പ്രഷർ പമ്പ് കംപ്ലയിൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതുപോലെ ഡീസൽ പമ്പ് കംപ്ലയിൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ്. അപ്പോൾ അങ്ങനെ പിന്നെ ഡീസലിൻ്റെ ഒരുപാട് ഓടിയ വാഹനങ്ങളാണെങ്കിൽ ഡീസൽ ലീക്കിങ്, സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഡാമേജ്, എന്ത് സ്പെയർ വാങ്ങാൻ പോയാലും ഫുൾ അസംബ്ലി ആയിട്ടാണ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഷോറൂമിൽ നിന്ന് മാറ്റുമ്പോൾ നല്ല കോസ്റ്റ് വരുമായിരുന്നു. അത്തരത്തിലുള്ള ഒരുപാട് ഇഷ്യൂസ് ഫോർഡ് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ്, മുമ്പ് ഡീസൽ ഫോർഡ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന കസ്റ്റമേഴ്സിന് ഉണ്ടായിരുന്നു. അപ്പോൾ ഫിഗോൻ്റെ ഇപ്പോഴും ഇഞ്ചക്ടർ അന്വേഷിച്ച് നടക്കുന്ന ലാസ്റ്റ് ഇഞ്ചക്ടർ കംപ്ലയിൻ്റ് ആയിട്ട് 40,000 രൂപ മുടക്കി ഇഞ്ചക്ടർ ശരിയാക്കി കൊണ്ടുവന്നിട്ട് വണ്ടി എറർ കോഡ് കയറി വണ്ടി വലിക്കാണ്ട് ഇഷ്യൂസൊക്കെ ആയിട്ട് ഇപ്പോഴും കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കംപ്ലയിൻറ്റ്സ് ഒരുപാട് വാഹനങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നെങ്കിലും 2014 ശേഷം കുറേയൊക്കെ ഈ ഒരു എക്സ്പെൻസീവായിട്ടുള്ള നമുക്ക് റിപ്പയർ മെയിൻ്റനൻസ് ഒക്കെ കുറച്ചിട്ടാണ് 2014 ശേഷമുള്ള ഫോർഡിൻ്റെ വാഹനങ്ങൾ ഇറങ്ങിയത്. മെയിനായിട്ടുള്ള കാര്യം ഇതിൻ്റെ ഒരു ഓവറോൾ ഈ ഒരു ഇഞ്ചക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ബോഷിൻ്റെ ആക്കി. ഇതിനൊന്നും പ്രത്യേകിച്ച് കംപ്ലയിൻറ്റ്സ് വരാത്ത ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സർവീസബിൾ ആയിട്ടുള്ള, നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വരാണെങ്കിൽ ഇതിനെ സർവീസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇഞ്ചക്ടേഴ്സ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഡീസൽ ഫിൽറ്റർ എന്നുള്ളത് ഈ ഒരു ഭാഗമാണ് ഡീസൽ ഫിൽറ്റർ എന്നുള്ളത്. ശരിക്കും നിങ്ങൾ പഴയ ഫോർഡിൻ്റെ വാഹനങ്ങളാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഈ ഒരു ഡീസൽ ഫിൽറ്റർ അസംബ്ലി, ഈ ഡീസലിൻ്റെ ഫിൽറ്റർ അസംബ്ലി എല്ലാ ഒരു ഓഡ് വൺ സർവീസ്, ഇപ്പോൾ നിങ്ങളൊരു 10,000 കിലോമീറ്ററിൽ സർവീസ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു 10,000 കിലോമീറ്റർ ആയി, അപ്പോൾ അത് മാറേണ്ട കാര്യമില്ല. നെക്സ്റ്റ് 10,000 കിലോമീറ്റർ, അത് 20,000 കിലോമീറ്ററിൽ ഒരു പ്രാവശ്യം കൃത്യമായിട്ട് ഈ ഒരു ഡീസൽ ഫിൽറ്റർ മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഞ്ചക്ടറിനും പമ്പിനൊക്കെ ഉണ്ടാകുന്ന ഒരുവിധത്തിലുള്ള ഇഷ്യൂസ് എല്ലാം പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും വറീഡ് ആവേണ്ട കാര്യമില്ല. പുതിയ ഫോർഡ് EcoSportൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് എഞ്ചിൻ തന്നെയാണ്. 2 ലക്ഷം കിലോമീറ്ററിന് മുകളിൽ ഓടിയ EcoSport ഈ ഒരു ഡീസൽ വാഹനം എടുക്കുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ വന്നപ്പോൾ അത് അന്ന് ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ആ വാഹനം ഓടിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള കമ്പനി സർവീസിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ആ വാഹനം ഓടിക്കുമ്പോൾ ഉള്ള ആ ഒരു ഫീലും 41,000 കിലോമീറ്റർ ഓടിയ ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ ഒരു ഫീലും എനിക്ക് വലിയ വ്യത്യാസം തോന്നിയില്ല. ചെറിയൊരു സ്മോക്കിൻ്റെ ഇഷ്യൂസ് മാത്രമേ തോന്നിയുള്ളൂ. കുറേ കാലം ഓടിക്കഴിയുമ്പോൾ ഗ്രാജുവലി നമ്മുടെ ഈ ഇൻ്റർകൂളറിൽ കുറച്ച് ഓയിൽ കണ്ടൻറ്റ് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ആ ഓയിൽ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ളപ്പോൾ ഓവറായിട്ട് നമ്മൾ ത്രോട്ടിൽ കൊടുത്ത് പോകുമ്പോൾ, അതായത് നമ്മളൊരു 3000 RPM 4000 RPM മുകളിലൊക്കെ ഭയങ്കരമായിട്ട് റേസ് ചെയ്ത് ടർബോ ഓവറായിട്ട് വർക്ക് ചെയ്യിച്ച് പോകുമ്പോൾ ചെറിയൊരു സ്മോക്കിംഗ് ഇഷ്യൂ ഫോർഡിൻ്റെ വാഹനങ്ങൾക്ക് ഉണ്ട്, ഡീസൽ വാഹനങ്ങൾക്ക് പ്രത്യേകിച്ച് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു 3000 RPM 4000 RPM താഴെയുള്ളൊരു മൂവിങ്ങിൽ നമുക്ക് കാര്യമായിട്ടുള്ള സ്മോക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മേജർ ഇഷ്യൂസ് ഒന്നുമില്ല. ബ്ലാക്ക് സ്മോക്കിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ. അത് ഡീസൽ ഓവറായിട്ട് ബേൺ ചെയ്യുന്നത് കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ എയർ ഫിൽറ്ററിൽ പ്രോപ്പറായിട്ട് ചേഞ്ച് ചെയ്യാണ്ട് എയർ ഫിൽറ്റർ ബ്ലോക്ക് ആയിരിക്കുകയാണെങ്കിലോ ഈ മാസ് എയർ ഫ്ലോ സെൻസർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ക്ലീൻ ചെയ്താലോ ഒക്കെ നമുക്ക് ആ ഒരു ബ്ലാക്ക് സ്മോക്കിൻ്റെ ഇഷ്യൂസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇൻ്റർകൂളർ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഒരു 80,000 കിലോമീറ്റർ, ഒരു 1 lakh കിലോമീറ്ററിനുള്ളിൽ ഇൻ്റർകൂളർ EGR പോലത്തെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു പെർഫോമൻസ് തിരിച്ച് കിട്ടുകയും ചെയ്യും, പഴയ പെർഫോമൻസ് തിരിച്ച് കിട്ടുകയും ചെയ്യും. ആ ഒരു ബ്ലാക്ക് സ്മോക്ക് ഇഷ്യൂസ് വളരെയധികം കുറയ്ക്കാൻ പറ്റും. പ്രത്യേകിച്ച് മെയിൻ്റനൻസ് ഒന്നും തരാത്ത നല്ലൊരു എഞ്ചിൻ തന്നെയാണ് ഈ ഒരു എഞ്ചിൻ. പക്ഷേ ഓവർ ഹീറ്റിംഗ് ഇഷ്യൂസ്, പ്രോപ്പറായിട്ട് ഇതിൻ്റെ കൂളിംഗ് സിസ്റ്റം
കൂളിംഗ് സിസ്റ്റം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക, കൂളിംഗ് പൈപ്പുകൾക്ക് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ച് വെള്ളമൊക്കെ പോയി കഴിഞ്ഞ് വണ്ടി ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ, വൺസ് ഈ വണ്ടിയുടെ എൻജിൻ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എൻജിൻ ലേത്തി കൊടുത്ത് നമ്മൾ മാരുതി സുസുക്കിയുടെ വണ്ടി ചെയ്യുന്ന പോലെ നമ്മൾ ഹെഡ് സെറ്റ് ചെയ്ത് ഗ്യാസ്കറ്റ് മാറി യൂസ് ചെയ്താൽ തന്നെ, ഹെഡ് ഗ്യാസ്കറ്റ് ചേഞ്ച് ചെയ്ത് ലൈത്തി കൊടുത്ത് ഫേസ് ചെയ്ത് നമ്മൾ എൻജിൻ സെറ്റ് ചെയ്താൽ തന്നെ ഒരു കാരണവശാലും ഈ വാഹനത്തിൻ്റെ എൻജിൻ ഈ ഒരു പെർഫെക്ഷനിൽ തിരിച്ച് റീയൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഫോർഡ് കൊണ്ടുപോവുകയാണെങ്കിൽ അവർ മൊത്തത്തിൽ ഈ ഒരു എൻജിൻ്റെ ബ്ലോക്കും എല്ലാ കാര്യങ്ങളും പുതിയത് റീപ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു പെർഫെക്ഷനിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റിംഗ് എൻജിനാണ്. അതുപോലെ തന്നെ നമ്മൾ കെയർ കൊടുത്ത് നമ്മൾ സെൽഫ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കെയർ ചെയ്ത് നമ്മൾ നല്ല അത്യാവശ്യം കൃത്യമായി സർവീസ് ചെയ്ത് കൃത്യമായിട്ടുള്ള എല്ലാ 10,000 കിലോമീറ്ററിലും വണ്ടിയുടെ എൻജിൻ്റെ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് ഇൻസ്പെക്ട് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ എൻജിൻ തന്നെയാണ്, ബെറ്റർ പെർഫോമൻസ് തന്നെയാണ്. വണ്ടിയുടെ ഉള്ളിലുള്ള യാത്രാസുഖവും ട്രാവലിംഗ്, ആ സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിലും ഹാൻഡ്ലിംഗ് ആണെന്നുണ്ടെങ്കിലും സ്റ്റിയറിംഗ് ആണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും ഞാനിപ്പോൾ ഇത് എടുത്തിട്ട് ഏകദേശം 2,000 കിലോമീറ്റർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. എസ്പെഷ്യലി പറയട്ടെ, നിങ്ങൾക്ക് 20 കിലോമീറ്റർ ഡീസലിൽ 20 കിലോമീറ്റർ മൈലേജ് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ അത്യാവശ്യം സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ 20 to 21, 22 കിലോമീറ്റർ വരെ മൈലേജ് എനിക്ക് ആവറേജ് ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. വാല്യൂ ഫോർ മണിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വാഹനം അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള, ബ്രസീലിൽ നിന്ന് ശരിക്കും ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തപ്പോൾ വളരെ റിലാക്സിങ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഡ്രൈവ് തന്നെയാണ് ഈ ഒരു വാഹനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ടർബോയുടെ ഡാമേജസ് വളരെ കുറവാണ്. ഇപ്പോൾ ഈ ഒരു പുതിയ ജനറേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ടർബോ പെട്ടെന്ന് കംപ്ലയിൻറ്റ് വരുന്ന ഒരു 1 lakh കിലോമീറ്ററിൽ അടിച്ചു പോകുന്ന ടർബോ എന്നല്ല, അത്യാവശ്യം എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടർബോ ആണ്. നിങ്ങൾക്കൊരു 2 lakh കിലോമീറ്റർ വരെയൊന്നും ഒരിക്കലും റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത ഒരു ടർബോ സിസ്റ്റം തന്നെയാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2000 നിങ്ങൾ എക്കോസ്പോർട്ട് എടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ തന്നെ 2014 ശേഷമുള്ളത് മാത്രം ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതും 1 lakh കിലോമീറ്റർ എങ്കിലും 1 lakh കിലോമീറ്ററിന് താഴെ ഓടിയ വാഹനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും കംപ്ലയിൻസ് ഒന്നും ഇല്ലാണ്ട്, മേജർ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത, മേജറായിട്ട് ഓയിൽ ലീക്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് വിസിബിളാണ്, എൻജിൻ്റെ എല്ലാ ഭാഗങ്ങളും വിസിബിളാണ്. അത്തരത്തിലുള്ള എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് സർവീസ് ചെയ്തിട്ടുള്ള വാഹനമാണെങ്കിൽ തീർച്ചയായിട്ടും 1,25,000 കിലോമീറ്റർ വരെ ഓടിയ വാഹനം സുഖമായിട്ട് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു 2 lakhന് മുകളിൽ കൃത്യമായി സർവീസ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഓടി എത്തുകയും ചെയ്യും. കൃത്യമായി സർവീസുള്ള 2 lakh കിലോമീറ്റർ ഓടിക്കുന്നുള്ള വാഹനം ഓടിക്കുമ്പോഴൊരു ഫീലും ഈ ഒരു 40,000 കിലോമീറ്റർ ഓടിയ വാഹനം ഓടിക്കുമ്പോഴുള്ള ഫീലും രണ്ടും സെയിമാണ്. യാതൊരു വിധമുള്ള എൻജിൻ നോയ്സോ കാര്യങ്ങളോ വ്യത്യാസങ്ങളോ വൈബ്രേഷൻസോ ഒന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്തില്ല. ആ ഒരു പഴക്കത്തിൻ്റേതായിട്ടുള്ള പവർ ഡ്രോപ്പ് പോലും നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു എക്കോസ്പോർട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ല ചോയ്സ് തന്നെയായിരിക്കും. ഒരു SUV, അതിൻ്റെ എല്ലാ സ്റ്റോറേജ് സ്പേസ് ആണെങ്കിലും ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാം കൊണ്ടും ഒരു റിയൽ SUVയുടെ ഒരു ഫീൽ തന്നെയാണ് ഈ വാഹനം നൽകുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ നോക്കാം. മെയിനായിട്ട് നമ്മൾ ബോഡിയുടെ കാര്യം ശ്രദ്ധിക്കുമ്പോൾ ആക്സിഡൻറ്റ് ഡാമേജ് അല്ലെങ്കിൽ ആക്സിഡൻറ്റ് റിപ്പയർസ് മേജറായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് നമ്മളെല്ലാ വാഹനത്തിലും പറയുന്ന പോലെ ഈ ആപ്രോണിൻ്റെ ഭാഗങ്ങളും ഈ 2 ഫെഡറിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിൻ്റെ അലൈൻമെൻറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ ഒരിക്കലും ബോണറ്റിൻ്റെ ആ ഒരു അടയുമ്പോൾ ഉള്ള ഒരു ക്ലോസിങ് സ്പേസ് കാര്യങ്ങളൊന്നും ഒരിക്കലും കറക്റ്റ് ആവില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെറ്റൽ പീസുകൾ, ഈ മെറ്റൽ ഷീറ്റുകൾ, വണ്ടിയുടെ ഈ ചേസിസ് വരുന്ന ഭാഗം ശ്രദ്ധിച്ചറിയാൻ പറ്റും. അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ കൊണ്ടാണ്, കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഒരിക്കലും ഒരു അണ്ടർ വെയ്റ്റ് ബോഡിയോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചളങ്ങി പോകുന്ന ഒരു ബോഡിയോ ഒന്നുമല്ല. ഈ ബോണറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ ബ്രസ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ കുറേ പേരക്കമരമുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പേരക്ക വീണിട്ട് കുറേ ചളുക്കങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതും അവിടെ തന്നെ പാർക്ക് ചെയ്യുന്ന മരപ്പ് വെട്ടി. അപ്പോൾ അത്തരത്തിലുള്ള യാതൊരു ഇഷ്യൂസും ഈ കാര്യത്തിന് ഉണ്ടാകുന്നില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ബോണറ്റിൻ്റെ മുകളിൽ നമ്മൾ തട്ടുമ്പോൾ ഒരു സൗണ്ടില്ലേ, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ബോണറ്റിൻ്റെ ഉൾഭാഗത്ത്, അതായത് നമുക്ക് ഈ സൈഡ് നോക്കി കഴിഞ്ഞാൽ ഈ ഉൾഭാഗത്ത് ഈ ഒരു സെപ്പറേറ്റ് ഷീറ്റിൻ്റെ ഉള്ളിൽ ഫുള്ളും ആ ഒരു പീസുകൾ, കുറച്ച് റബ്ബറിൻ്റെ പീസുകൾ കട്ടിക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ആ ഒരു സ്ട്രോങ് ഫീൽ കിട്ടാനും ആ ഒരു ജസ്റ്റ് ആ ഒരു മെറ്റലിൽ ടച്ച് ചെയ്യുമ്പോൾ ആ ഒരു സൗണ്ട് ഒഴിവാക്കാനായിട്ട് ഒരുപാട് ഭാഗത്ത് ഇതുപോലെ ഇൻസുലേഷൻസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഫ്രണ്ടിൽ നിന്നുള്ള ആക്സിഡൻറ്റ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, കൂടുതലായിട്ടും ഫൈബറാണ് മെറ്റീരിയൽ. ഈ ഒരു ഫൈബർ പീസുകളാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ താഴെ തന്നെയാണ് നമ്മുടെ വാഹനത്തിൻ്റെ റേഡിയേറ്ററും ഇൻ്റർകൂളറും AC കണ്ടൻസറും എല്ലാം വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിലേക്ക് അടി കിട്ടാണ്ടിരിക്കാനായിട്ട് നമുക്ക് ചെറിയൊരു ഇമ്പാക്റ്റ്, ഇപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ കൂടുതൽ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് ഫ്രണ്ടിലാണ്. ഫോൺ നോക്കും, മെസ്സേജ് വരും, അപ്പോൾ വേറെ വാഹനങ്ങൾ ഫ്രണ്ടിൽ ചവിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് കാണില്ല. മിക്ക വാഹനങ്ങളുടെയും ബാക്കിൽ ഇടിച്ചിട്ടുള്ള ആക്സിഡൻറ്റ് എനിക്കൊരു 3-4 പ്രാവശ്യമായി കണ്ടിന്യൂസ് നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അപ്പോൾ ആ ഒരു സേഫ്റ്റി നോക്കി കഴിഞ്ഞപ്പോൾ ഈ നമ്പർ പ്ലേറ്റ് ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഇതിൻ്റെ നേരെ ബാക്കിലായിട്ട് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു ക്രോസ് ബാർ ഇരിക്കുന്നുണ്ട്.
ഫ്രണ്ട് ഇടിച്ചാൽ പോലും പെട്ടെന്നൊന്നും ഈ ഒരു ഫൈബർ പീസിന്, ഈ ഫൈബറിൻ്റെ ഈ ഒരു പീസിനൊന്നും അതുപോലെ തന്നെ റേഡിയേറ്ററിനോ AC കണ്ടൻസറിനോ ഒന്നും ഡാമേജ് സംഭവിക്കാത്ത അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു മെറ്റൽ പീസ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ളൊരു 50-60 കിലോമീറ്റർ സ്പീഡിൽ വന്നിട്ട് നമ്മളൊരു ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു ഇമ്പാക്റ്റ് നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അതിന് വലിയ ഡാമേജ് ഒന്നും ഉള്ളിലേക്ക് സംഭവിക്കാണ്ട് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ഹെഡ് ലാംപ്സ് കാണുമ്പോൾ അത്യാവശ്യം ചെറുതായിട്ട് തോന്നുകയാണെങ്കിലും ഈ DRLലും മാത്രമല്ല ഇതിൻ്റെ ഈ ഒരു ലൈറ്റിൻ്റെ പവറും അത്യാവശ്യം നല്ല വിസിബിലിറ്റി തരുന്ന ലൈറ്റ് തന്നെയാണ്. മാത്രമല്ല മിക്ക വാഹനങ്ങളുടെ ഫോഗ് ലാംപ്സും ഇട്ട് കഴിഞ്ഞാൽ ഫോഗ് ലാംപ്സ് ഉണ്ട്, അത് ഓൺ ആയിട്ടുണ്ടെന്നുള്ളൊരു ഫീൽ നമുക്ക് കിട്ടില്ല. ഇതിൻ്റെ 2 ഫോഗ് ലാംപ്സ് ഓൺ ആക്കിയാൽ തന്നെ ഏകദേശം ഈ ഒരു ലെവലിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഡിസ്റ്റൻസിൽ ഈ ഒരു ലെവലിലുള്ള വിസിബിലിറ്റി മുഴുവനും കൃത്യമായിട്ട് കാണുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫോഗ് ലാംപ്സിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ് എന്നുള്ളത്. മാത്രമല്ല ഈ താഴെയുള്ള ഒരു എയർ ഡാമും കൊടുത്തിരിക്കുന്നുണ്ട്, ഈ ഒരു ഗ്രില്ലും കൊടുത്തിരിക്കുന്നുണ്ട്. ശരിക്കും പുതിയ മോഡലിൻ്റെ പുതിയ മോഡലിൽ വരുന്നിരിക്കുന്ന ആ സിംഗിൾ ഗ്രില്ലുണ്ടല്ലോ, ഹണി കോംബ് പോലുള്ള ഫുള്ളായിട്ടുള്ള സിംഗിൾ ഗ്രില്ല് നല്ല അട്രാക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഈ ഒരു ഡബിൾ ഗ്രില്ല് ഒഴിവാക്കിയിട്ട് ആ ഒരു ന്യൂ മോഡലിൻ്റെ ഗ്രില്ല്, ആ ഒരു ക്രോം ഫിനിഷിംഗ് ഒന്നും ഇല്ലാത്ത ഗ്രില്ലായിരുന്നു കുറച്ചുകൂടി ഭംഗിയെന്ന് തോന്നി. പക്ഷേ അത് റീപ്ലേസ് ചെയ്യാൻ പറ്റും, കാരണം ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു ബമ്പർ അഴിച്ചു മാറ്റിയിട്ട് പുതിയ ബമ്പർ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. വലിയ എക്സ്പെൻസ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് ചെറിയൊരു എക്സ്പെൻസിൽ അത് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ റീപ്ലേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല സൈഡ് വൈസ് വണ്ടി പുറത്തുനിന്ന് കാണുമ്പോൾ അത്യാവശ്യം വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഒരിക്കലും ഉള്ളിൽ നിന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും വലിയൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്നുള്ളൊരു ഫീൽ കിട്ടില്ല. അതുപോലെ തന്നെ എല്ലാ ബോഡി പാർട്സും നമുക്ക് നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് ചാരി നിന്നിട്ടുണ്ടെങ്കിൽ വളയുന്ന ഇഷ്യോ, നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് കയറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ആ ഒരു മടങ്ങി പോകുന്ന ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോറും കാര്യങ്ങളെല്ലാം നല്ല സ്ട്രോങ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡോറാണ്. അടയ്ക്കുമ്പോഴാണെങ്കിലും ജസ്റ്റ് നമുക്ക് അടയ്ക്കാം, അതായത് നമ്മൾ ജസ്റ്റ് ആ ഒരു സിംഗിൾ ടച്ചിൽ അത് ക്ലോസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ആ അടയുമ്പോൾ ഒരുപാട് നോയ്സി ആയിട്ടുള്ളൊരു ഡോർ ക്ലോസിങ് നോയ്സും കാര്യങ്ങളൊന്നുമില്ല. ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ആ എയർലൈൻസും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഉണ്ട്. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബോഡി ആയതുകൊണ്ട് തന്നെ മിക്ക EcoSport നമ്മൾ നോക്കുമ്പോൾ ചെറിയ ചെറിയ ഡെൻറ്റുകൾ നമുക്ക് സൈഡ് വൈസ് നോക്കുമ്പോൾ മാരുതിയുടെ വണ്ടികൾക്കും മറ്റു ഹുണ്ടായുടെ വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ സൈഡ് വൈസ് നോക്കുമ്പോൾ ചെറിയ ചെറിയ ഡെൻറ്റുകൾ നമുക്ക് ഈ ബോഡിയിൽ പല ഭാഗത്തും കാണാൻ പറ്റും. ഇപ്പോൾ താഴെയാണെങ്കിലും കൂടുതൽ ആൾക്കാർ ചാരി നിൽക്കുന്ന ഒരു ഭാഗത്തൊക്കെ കൂടുതൽ ഡെൻറ്റുകൾ കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഡെൻറ്റുകളൊന്നും ഈ ബോഡി ക്വാളിറ്റിയുടെ തന്നെയാണ് ശരിക്കും ആ ഒരു കാര്യം. അത്തരത്തിലുള്ള ഡെൻറ്റുകളൊന്നും കാണാത്ത ഈ ഒരു ഫിനിഷിങ് കിട്ടുമ്പോഴാണ്, ആ ഫിനിഷിങ്ങിൽ വണ്ടി നിൽക്കുമ്പോഴാണ് നമുക്ക് പോളിഷ് ചെയ്താലോ സെറാമിക് ചെയ്താലോ വാഹനത്തിന് ആ ഒരു പൂർണ്ണമായിട്ടുള്ള ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ബോഡിയുടെ സ്ട്രോങ്ങും കാര്യങ്ങളും മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ്ലി ഓക്കെയാണ്. കാരണം ഒരിക്കലും നമുക്ക് അതിനെക്കുറിച്ച് വറീഡാവേണ്ട കാര്യമില്ല. അതുപോലെ റസ്റ്റിംഗ് ഇഷ്യൂസ്, ചെറിയ ചെറിയ ഡെൻറ്റുകൾ പെട്ടെന്ന് ഉണ്ടാകുന്ന ഇഷ്യൂസ്, അത്തരത്തിലുള്ള തന്നെ ഒന്നിനെക്കുറിച്ചും വറീഡാവേണ്ട കാര്യമില്ല. ബോഡിയുടെ ഫിനിഷിങ് എല്ലാവരും കൃത്യമായിട്ട് നോക്കുക. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ, വാഹനത്തിൻ്റെ ഗ്ലാസ്സുകൾ കാര്യങ്ങളെല്ലാം, പഞ്ചിങ് കാര്യങ്ങളുണ്ട്, മുമ്പത്തെ വീഡിയോസിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. നമുക്ക് ഇൻറ്റീരിയർ നോക്കാം. അപ്പോൾ ഇൻറ്റീരിയറിൽ കയറിയിരിക്കുമ്പോണ്ടല്ലോ നമുക്ക് ഈ സ്റ്റിയറിംഗ് വീൽ, ചെറിയൊരു സ്റ്റിയറിംഗ് വീലാണെങ്കിലും ഈ ഒരു വീലിൽ നമുക്ക് ഉള്ളിലിരിക്കുമ്പോൾ, പുറത്ത് ഇത്രയും വലിയ വാഹനമാണെങ്കിലും ഉള്ളിലിരിക്കുമ്പോൾ വളരെ ചെറുതായിട്ടാണ് വാഹനം ഫീൽ ചെയ്യുന്നത്. മാത്രമല്ല ഈ ഒരു സ്റ്റിയറിംഗ് വീലിൻ്റെ സ്റ്റൈലിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ലെതർ റാപ്പഡാണ് ടൈറ്റാനിയം മോഡലിലേക്ക് വരുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഒരു ആ ഒരു ഫീൽ ഉണ്ടല്ലോ, സ്റ്റിയറിങ്ങിലുള്ള ചെറിയ സ്റ്റിയറിങ്, മാത്രമല്ല ആ ഒരു ഹാൻഡ്ലിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. മാത്രമല്ല ഈ സ്റ്റിയറിങ് ടിൽറ്റബിളും ആണ്, ടെലസ്കോപ്പിക്കും ആണ്. നമുക്ക് എല്ലാ ടൈപ്പിലും നമുക്ക് ഇരിക്കുന്ന ഏറ്റവും കംഫർട്ടായിട്ടുള്ള രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഹോണാണെങ്കിലും നല്ല രസകരമായിട്ടുള്ള പ്രസ്സിംഗ് ആണ്. എല്ലാ സ്വിച്ചുകളും ഒരു ഫെദർ ടച്ച് ആ ഒരു സെറ്റപ്പാണ്. ജസ്റ്റ് ആ സ്വിച്ച് നിൽക്കുമ്പോഴുള്ള സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ ഫോർഡിൻ്റെ വാഹനങ്ങൾ യൂസ് ചെയ്ത എല്ലാവർക്കും, അത് ഇപ്പോൾ ഈ EcoSportൽ മാത്രം ഇറക്കിയിട്ടുള്ളതല്ല, ഫോർഡിൻ്റെ എല്ലാ വാഹനങ്ങളിലും ഇതേ ഒരു ഫീലാണ് ഇത് കൊടുക്കുന്നത്. മാത്രമല്ല ഡാഷ്ബോർഡും ഈ ഒരു വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. കാരണം നമുക്ക് സീറ്റ് മാക്സിമം ഹൈറ്റിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഹനത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ മുകളിൽ തല മുട്ടുന്ന ആ രീതിയിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ടുള്ളൊരു വിസിബിലിറ്റി കിട്ടും. പക്ഷേ നമ്മൾ ഹൈ റേഞ്ചിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ, ഞാൻ ഈ ഹൈ റേഞ്ചിൽ യൂസ് ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്യൂ വന്നത് നൈറ്റ് ഡ്രൈവിൽ നമുക്ക് ഈ ഒരു എ പില്ലറിൻ്റെ ഈ ഒരു വലിപ്പം ഉണ്ടല്ലോ, ഈ ഒരു എ പില്ലറിൻ്റെ വലിപ്പം ഒന്ന് സ്റ്റഡി ആവുന്നവരെ, ഡ്രൈവിംഗ് ഒന്ന് സ്റ്റഡി ആവുന്നവരെ നമുക്ക് ഭയങ്കര ഇഷ്യൂ ആണ്. കാരണം ഈ സൈഡിൽ നിന്നൊക്കെ ഒരു ബൈക്ക്, 2 വീലറൊക്കെ കയറി വരുമോ, ഈ സൈഡിൽ നിന്ന് ഒരാൾ നടന്നു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഞാൻ ഈ സൈഡിൽ കൂടെയുള്ള കുഞ്ഞ് ഗ്ലാസ്സിൽ കൂടെ ഒളിഞ്ഞ് നോക്കിയിട്ടൊക്കെയാണ് പോകുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഡേഞ്ചർ തന്നെയാണ് ശരിക്കും. ഫസ്റ്റ് ടൈം EcoSport ഡ്രൈവ് ചെയ്യുന്ന ഹൈ റേഞ്ചിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ നൈറ്റ് ഡ്രൈവിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വാഹനത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നല്ല ക്ലിയർ കാണാൻ പറ്റും. പക്ഷേ ഫ്രണ്ടിലേക്കുള്ള വ്യൂവിൽ ഈ ഒരു എ പില്ലറിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാവും. ഈ ഗ്ലാസ് നമ്മുടെ ഹെഡിൻ്റെ തൊട്ട് താഴെ നിന്നാണ് ഈ ഗ്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുക. ഇതിങ്ങനെ ഭയങ്കരമായിട്ടൊരു ചെരിഞ്ഞ് കർവായിട്ട് കിടക്കുന്നുണ്ട്.
നമുക്ക് പെട്ടെന്നുള്ളൊരു നൈറ്റ് ഡ്രൈവിലേക്കുള്ളൊരു വ്യൂ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസ് വരും. ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മ്യൂസിക് സിസ്റ്റം ഫോർഡിൻ്റെ യൂസ് ചെയ്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും. അടിപൊളി മ്യൂസിക് സിസ്റ്റമാണ്, നമുക്ക് അപ്ഗ്രേഡ് ചെയ്യേണ്ട കാര്യമില്ല. അല്ലാണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോർഡിൻ്റെ ഈ ഒരു സ്ക്രീൻ മുമ്പത്തെ ടൈറ്റാനിയം മോഡലിലാണെങ്കിലും ചെറിയ സ്ക്രീനായിരുന്നു. ഇതിപ്പോൾ അത്യാവശ്യം വലിയ സ്ക്രീനായി. പുതിയ മോഡൽ വന്നപ്പോൾ ഇതിനേക്കാളും അടിപൊളിയായി. കാരണം വലിയൊരു സ്ക്രീനും കാര്യങ്ങളും കണക്ടിവിറ്റിയും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു മോഡൽ കുറച്ചുകൂടി ഇഷ്ടമായിരുന്നു. കാരണം നൈറ്റ് നമ്മൾ ലൈറ്റ് ഓൺ ആക്കി കഴിയുമ്പോൾ എല്ലാ സ്വിച്ചുകളിലും ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. AC കാര്യം പ്രത്യേകിച്ച് പറയാം. AC ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിലേക്ക് റിയർ വെൻ്റ് ഇല്ല എന്നുള്ളൊരു ഇഷ്യൂ നിങ്ങൾ ഒരിക്കലും പറയില്ല. കാരണം AC ഓരോ വെൻറ്റുകളും അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഒരു 360 ഡിഗ്രിയിലും ഇത് എയർ പാസ് ചെയ്യാനാണ്. ഇതിപ്പോൾ ഫുൾ AC എന്ന് നമ്മൾ നോർമൽ മോഡിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇട്ട് കഴിഞ്ഞൊരു 1 or 2 മിനിറ്റ്സിൽ തന്നെ വണ്ടി ഫുള്ളായിട്ട് എത്ര ഹീറ്റ് ആണെങ്കിലും വണ്ടി ഫുള്ളായിട്ട് കൂളാവും സിംപ്ലി. അതുപോലെ തന്നെ ഡാഷ്ബോർഡിലാണെന്നുണ്ടെങ്കിലും 2 സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഡാഷ്ബോർഡിൽ 2 എയർ ബാഗ്സ് വരുന്നുണ്ട്. ടൈറ്റാനിയം പ്ലസ് എന്നുള്ള മോഡൽ വരുമ്പോൾ ഒരുപാട് എയർ ബാഗ്സ് ബാക്കിയുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് എല്ലാ ഭാഗത്തും ഒരു SUVക്ക് മെയിനായിട്ട് വേണ്ട സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മുടെ സൺഗ്ലാസ് ഹോൾഡ് ചെയ്യാനുള്ളത്, റീഡിംഗ് ലാംപ്സ് ഫ്രണ്ടിലും ബാക്കിലും റീഡിംഗ് ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്ലിയർ വ്യൂവിൽ തന്നെയാണ് റീഡിംഗ് ലാംപ്സ് കൊടുത്തിരിക്കുന്നത്. ഡോറിലാണെന്നുണ്ടെങ്കിൽ ഡോറിൽ നമുക്ക് നോർമൽ ബോട്ടിൽ ഹോൾഡർ, ചെറിയൊരു ബോട്ടിൽ ഹോൾഡറും ഈ ഒരു സൈഡിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് ഒരു 1 ലിറ്റർ അല്ലെങ്കിൽ 2 ലിറ്റർ വരെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോൾഡറും അതിൻ്റെ ഉള്ളിലേക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല എല്ലാ ഭാഗങ്ങളിലും ഹാൻഡ് റെസ്റ്റ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ കുഷൻ അറേഞ്ച്മെൻറ്റ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാം പെർഫെക്റ്റ്ലി ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫോർഡിൻ്റെ ഈ ഒരു EcoSport വാങ്ങുന്നൊരു യൂസർക്ക് ശരിക്കും വേറൊരു വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ കുറേ ഭാഗങ്ങൾ മിസ് ചെയ്യും. കാരണം സ്റ്റോറേജ് ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ആ ഇരിക്കാനുള്ള കംഫർട്ട് ആണെന്നുണ്ടെങ്കിലും ആ ഒരു വണ്ടിയുടെ ഹാൻഡ്ലിംഗ് ആണെങ്കിൽ സ്റ്റിയറിങ്ങിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയാനുള്ള ഒരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം സ്റ്റിയറിങ് അത്ര സ്മൂത്താണ്, ഒരു ഇഷ്യൂസും ഇല്ല. കാരണം നമുക്ക് മുമ്പ് ഹുണ്ടായുടെ സ്റ്റിയറിങ്ങിൽ നമുക്ക് പിന്നെയും ഒരു ഇഷ്യൂസ്, നമുക്ക് ഡാമേജ് കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു മുമ്പത്തെ വാഹനങ്ങളിൽ. ഇത് ജസ്റ്റ് ഉണ്ടല്ലേ, ഇത് ഇത്രയും സിമ്പിളാണ്. നമുക്ക് ഒരു വിരലുകൊണ്ട് കറക്കാൻ പറ്റുന്നുള്ളത് എക്സാക്ട്ലി നമുക്കൊരു വിരലുകൊണ്ട് വണ്ടിയുടെ സ്റ്റിയറിങ് കറക്കാൻ പറ്റും. അത്ര സ്മൂത്തായിട്ടുള്ള സ്റ്റിയറിങ് തന്നെയാണ് ഈ ഫോർഡിൻ്റെ വാഹനത്തിനുള്ളത്. പിന്നെയുള്ള കാര്യം, നമുക്ക് ഉള്ളിലിരിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടിങ് ആണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ്റെ നോയ്സ് നമുക്ക് അത്യാവശ്യം ഉള്ളിലേക്ക് കേൾക്കാൻ പറ്റും. കാരണം 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ്. എഞ്ചിൻ്റെ നോയ്സും അതുപോലെ ഇഞ്ചക്ടേഴ്സ് വർക്ക് ചെയ്യുന്ന ആ ഒരു കിരികിരി നോയ്സും ചെറിയ ഇഞ്ചക്ടറിൻ്റെ ടിക് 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 നോയ്സൊക്കെ നമുക്ക് ഉള്ളിലേക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഡോറ് ക്ലോസ് ചെയ്താലും നമുക്ക് ചെറിയ രീതിയിൽ ആ എഞ്ചിൻ്റെ ആ ഒരു എരമ്പം ചെറുതായിട്ട് ഉള്ളിലേക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. മിക്ക ഫോർഡിൻ്റെ ആണെങ്കിലും ഈ ക്ലച്ച് നമുക്ക് ഒരു 50,000 കിലോമീറ്ററിനോട് അടുക്കുമ്പോൾ ക്ലച്ച് കുറച്ച് ഹാർഡായി വരും. അപ്പോൾ ആ ക്ലച്ച് ഒരു ഹാർഡ്നെസ്, നമുക്ക് ഓവർ ഹാർഡ്നെസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാന്നുള്ളത് മാത്രമേ ഒരു വഴിയുള്ളൂ. മാത്രമല്ല നമുക്ക് ഈ ഫസ്റ്റ് ഗിയറിൽ സെക്കൻഡ് ഗിയറിൽ എടുത്ത് വണ്ടി ഒന്ന് മൂവ് ആയി കഴിഞ്ഞ് 5th ഗിയർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ലോങ് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ഹൈവേയിലൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് ഒരു 40 കിലോമീറ്റർ സ്പീഡ് അല്ലെങ്കിൽ ഒരു 35 കിലോമീറ്റർ സ്പീഡ് വരെ സ്പീഡ് താന്നാൽ പോലും ഈ 5th ഗിയറിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. 5th ഗിയറിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് 35 കിലോമീറ്റർ സ്പീഡിലേക്ക് നിങ്ങൾ എത്തിയാലും ഹൈവേസിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ആ ഒരു ആക്സിലറേഷൻ പതുക്കെ കൊടുത്ത് സ്ലോ ആക്സിലറേഷനിൽ പതുക്കെ കൊടുത്ത് റേസ് ചെയ്ത് വരുവാണെങ്കിൽ 35 കിലോമീറ്റർ സ്പീഡിൽ നിന്ന് 100 കിലോമീറ്റർ സ്പീഡിലേക്ക് ഗിയർ ഷിഫ്റ്റിംഗ് ഇല്ലാതെ, കാര്യമായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ഇല്ലാതെ തന്നെ നമുക്ക് വണ്ടി മൂവ് ചെയ്ത് എത്തിക്കാൻ പറ്റും. ശരിക്കും ഹൈവേസിൽ ഡ്രൈവ് ചെയ്യും, ലോങ് ഡ്രൈവിൽ നിങ്ങൾ ഹൈവേസിൽ ഡ്രൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സുഖകരമായിട്ടുള്ള ഡ്രൈവാണ് ഈ വാഹനം തരുന്നത്. മാത്രമല്ല ഒരുപാടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ ഒഴിവാക്കി കൃത്യമായിട്ട് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാനും പറ്റും. കീലെസ് എൻട്രി ആണ്. കീ ആണെങ്കിലും അത്യാവശ്യം സ്റ്റൈലിഷ് ആയിട്ടുള്ള കീ ആണ്. മാത്രമല്ല ഒരുപാട് ഫാൻസി കവേഴ്സൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കുറച്ച് ഫാൻസി കവേഴ്സൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയുള്ളൊരു കീ തന്നെയാണ് ഈ ഒരു ഫോർഡിൻ്റെ കീ വരുന്നത്. അതുപോലെ ചാർജർ പോയിൻറ്റ്, ഈ ഒരു ഭാഗത്തൊരു ചാർജർ പോയിൻറ്റ് വരുന്നുണ്ട്. ഓക്സ് ലൈനും ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. മാത്രമല്ല റിയറിൽ നമുക്ക് റിയർ സീറ്റിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ റിയർ സീറ്റിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെയും അത്യാവശ്യം സ്റ്റോറേജും വരുന്നുണ്ട്. ഈ ഫ്രണ്ട് സീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഓവറോൾ സ്റ്റോറേജും ബാക്കിൽ കിട്ടുന്നുണ്ട്. മാത്രമല്ല പവർ ബാങ്കിൻ്റെ ഒരു ചാർജിങ് ഓപ്ഷനും ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ ബാക്ക് സീറ്റിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഫ്രണ്ട് എത്ര ഇറക്കിയിട്ടല്ലേ നമ്മൾ മാക്സിമം ഫ്രണ്ട് ഇറക്കിയിട്ടിരിക്കുന്നത്. ഇവിടെ ഒരു ലിവർ, മെറ്റൽ ലിവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാല് ജസ്റ്റ് ആണെങ്കിൽ ഇവിടെ ഹോൾഡ് ചെയ്യാം. മാത്രമല്ല അത്യാവശ്യം ഫാസ്റ്റ് ഒരു റാഷ് ഡ്രൈവ് ആണെങ്കിൽ പോലും ഒരിക്കലും ബാക്കിലിരിക്കുന്ന പാസഞ്ചർക്ക് ഒരു ഇഷ്യൂസ് ഇല്ലാത്ത രീതിയിൽ നല്ല ഹോൾഡ് ചെയ്തിരിക്കാൻ സാധിക്കുന്ന
സ്മൂത്തായിട്ടുള്ള ഏറ്റവും നല്ല ഫോമിൽ ഉള്ള ഒരു സീറ്റ് തന്നെയാണ് ഈ ഒരു സീറ്റിംഗ് പൊസിഷൻ വരുന്നത്. അതുള്ള ഈ ഒരു ഭാഗത്ത് നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. മാത്രമേ ബോട്ടിൽ ഹോൾഡർ കാര്യങ്ങളൊക്കെ ഡോറിലും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല സീറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സും ശരിക്കും സീറ്റ് ഒന്ന് പുഷ് ബാക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നമുക്ക് ഈ ഒരു ഇരിക്കുന്ന ആൾക്കാർക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ, ആ ഒരു ടാഗും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചാർജിങ് പോർട്ട് അടക്കം നമുക്ക് ബാക്ക് സൈഡിൽ 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് അടക്കം നമുക്ക് ഈ ഒരു ബാക്ക് സീറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന ഡോറിൽ എത്രത്തിലാണോ ഫ്രണ്ട് സീറ്റിൽ ഡോർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, എത്തരത്തിൽ ഏത് ടൈപ്പിലാണോ ഫ്രണ്ട് സീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നത് അതുപോലെ തന്നെ ബാക്ക് സീറ്റിലും അതേ സെയിം ഡോഴ്സും ആ ഒരു ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ബാക്കിലും റിയർ റീഡിങ് ലാംപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ മിക്ക വാഹനങ്ങളിലും ഫ്രണ്ടിലും സെൻറ്ററിലൊക്കെ ആയിരിക്കും. ഇപ്പോൾ ബാക്കിലും ഫ്രണ്ടിലും കറക്റ്റ് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളും മാത്രമല്ല സീറ്റ്സും എല്ലാ ഭാഗങ്ങളും ഓവറോൾ ഇത് അറേഞ്ച് ചെയ്തിരിക്കും. ശരിക്കും ഒരു ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും ഒരു ലോങ് ഡ്രൈവ് പോകുമ്പോഴാണെങ്കിലും ഒട്ടും ക്ഷീണമില്ലാത്ത രീതിയിൽ നമുക്ക് കംഫർട്ടായിട്ട് ഇരുന്നിട്ട് ഒരു 5 പേർക്ക് യാത്ര ചെയ്യാനായിട്ട് EcoSport നല്ലൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ബൂട്ട് സ്പേസ് ഏകദേശം ഇത്ര ഉണ്ടാവും. കമ്പയർ ചെയ്യുമ്പോൾ ബ്രസേനേക്കാളൊക്കെ ഒരുപാട് കൂടുതലായിട്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബൂട്ട് സ്പേസാണ് ഈ വാഹനത്തിനുള്ളത്. മാത്രമല്ല ഈ ഒരു പാഡ് ഉണ്ടല്ലോ, മറ്റ് ഒരു പ്രത്യേകിച്ച് നോയ്സോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരു പാഡും അത്യാവശ്യം കട്ടിയുള്ളൊരു പാഡ്. അപ്പോൾ എൻ്റെ കുഞ്ഞ് ഇതിൻ്റെ മുകളിൽ കയറി ഇരിക്കാറുണ്ട്, അത്രയും അത്യാവശ്യം സ്ട്രോങ് ആണ് ഈ ഒരു പാഡ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലോർ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട ടൂൾസ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഭാഗത്തുണ്ട്. ഇത് നമുക്ക് റിമൂവബിളാണ്. ഇത് മിക്ക വാഹനങ്ങളുടെയും ഈ ഒരു പീസും ഇതിൻ്റെ താഴെ ജാക്കിയിരിക്കുന്ന ഒരു ഭാഗമൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതായത് ഒരു മന്ത്ലി വൺസ് എങ്കിലും ഒന്ന് എടുത്തിട്ട്, ഇവിടെ വാട്ടർ ലീക്കേജിനുള്ള ചാൻസ് ശരിക്കും ഫോർഡിൻ്റെ ഈ വാഹനത്തിലാണെങ്കിലും ഇപ്പോൾ ബ്രസയിലും ആ ഒരു ഇഷ്യൂ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. മിക്ക വാഹനങ്ങളിലും ഈ ഒരു നമ്മൾ ഒരുപാട് മഴയത്ത് നിർത്തിയിടുമ്പോൾ അല്ലെങ്കിൽ കുത്തി വെള്ളം വീഴുന്ന ഒരു സിറ്റുവേഷനിൽ ആ ഒരു ചാൻസൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റബ്ബർ ബീഡിങ്ങിൻ്റെ ഇടയ്ക്കോടെയോ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ വെള്ളം ഇറങ്ങും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ നേരെ ഈ ബൂട്ട് ഫ്ലോറിൽ വന്നിട്ട് കെട്ടി നിന്നിട്ട് ഈ ബൂട്ട് ഫ്ലോറിൽ റെസ്റ്റിങ്ങിനുള്ള ചാൻസസ് ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു വാഹനം യൂസ് ചെയ്യുമ്പോഴും ഇപ്പോൾ ഈ ഒരു ഫോർഡിൻ്റെ വാഹനമാണെങ്കിലും മാരുതി ആണെങ്കിലും ഹുണ്ടായി ആണെങ്കിലും ഏതൊരു വാഹനം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ബൂട്ട് ഫ്ലോർ ശരിക്കും നമ്മളൊരു മന്ത്ലി വൺസ് എങ്കിലും എടുത്തിട്ട് ആ ഒരു ഭാഗം മുഴുവൻ തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ആ ഒരു റസ്റ്റിംഗ് ചാൻസസൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഗിയർ എപ്പോഴും ഫോർഡിൻ്റെ ഗിയർ അറിയാലോ, കുറച്ച് സ്റ്റിഫായിരിക്കും ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ. ആ ഒരു കൃത്യം ഓരോ ഗിയർ ഷിഫ്റ്റിലും നമുക്ക് ആ ഒരു കൃത്യം ലെവലിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഓടിച്ച് ശീലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ഏറ്റവും സുഖകരമായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു ഗിയർ സിസ്റ്റം. മാത്രമല്ല സ്റ്റിയറിംഗ് പ്രത്യേകിച്ച് എടുത്ത് പറയല്ലോ, സ്റ്റിയറിംഗ് അടിപൊളിയാണ്. പിന്നെയുള്ളൊരു കാര്യം, ഹൈ റേഞ്ച് അല്ലെങ്കിൽ ഓഫ് റോഡൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ അത്യാവശ്യം ഓഫ് റോഡ് ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരിക്കലും ഈ ഒരു EcoSport കൊണ്ട് ഹെവി നല്ല ഗ്രിപ്പുള്ള റോഡല്ലാത്ത ചരല് അല്ലെങ്കിൽ മഡ് അല്ലെങ്കിൽ അങ്ങനത്തെ സ്ലിപ്പറി ആയിട്ടുള്ള റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓഫ് റോഡ് ഒരിക്കലും EcoSport കൊണ്ട് ചെയ്യരുത്. അനുഭവം കൊണ്ട് പറയാണ്. കാരണം വണ്ടി അവിടെ കിടക്കുള്ളൂ, വണ്ടി അനങ്ങില്ല. കാരണം മുമ്പ് നമ്മൾ ഗ്ലോസ്റ്ററിൻ്റെ ഒക്കെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ലേ, MG ഗ്ലോസ്റ്റർ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് അത് കയറ്റം കയറിയില്ല, ആ ചരലിൽ കിടന്ന് കറങ്ങി, ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇഷ്യൂസും ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പേപ്പറിൽ മനോരമ പത്രത്തിലൊക്കെ ഒരു വാർത്തയൊക്കെ തന്നെ വന്നായിരുന്നു. പക്ഷേ അങ്ങനെയുള്ളതിൻ്റെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺ എന്താ പറയുക, ബോഡി വെയ്റ്റ് കൂടുതലുള്ള വണ്ടിയാണെങ്കിൽ, അതായത് ടയേഴ്സിനും ചേസിസിനും മുകളിലേക്കുള്ള ബോഡി വെയ്റ്റ് ടോപ്പ് ലെവലിലേക്ക് കൂടുതൽ വരുമ്പോൾ, അതായത് പമ്പരം ഒക്കെ നോക്കുവാണെങ്കിൽ ടോപ്പിൽ വെയിറ്റ് കൂടുതലും അടിയിൽ ചെറിയൊരു സൂചി പോലെ സാധനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു വാഹനങ്ങളാകുമ്പോൾ ഈ മുകളിലേക്ക് വെയിറ്റ് കൂടുമ്പോൾ താഴെ സ്ലിപ്പാവും. അതിപ്പോൾ 4 വീൽ ഡ്രൈവ് ആണെങ്കിലും 2 വീൽ ഡ്രൈവ് ആണെങ്കിലും ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണെങ്കിലും ബാക്ക് വീൽ ഡ്രൈവ് ആണെങ്കിലും എല്ലാ വാഹനവും സ്ലിപ്പാവും. അത് സയൻറ്റിഫിക്കലി അങ്ങനെയാണ്. അങ്ങനെ സ്ലിപ്പല്ലാണ്ട് ഇരിക്കാൻ യാതൊരു വഴിയില്ല. കാരണം അത് അങ്ങനെയാണ്. കാരണം ഈ മുകളിലേക്ക് വെയിറ്റ് കൂടുമ്പോൾ താഴെ കിടന്ന് സ്ലിപ്പാവും. അതുപോലെ തന്നെ ഈ EcoSportന് ബോഡി വെയിറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള കയറ്റങ്ങളൊക്കെ അത്യാവശ്യം സ്ലിപ്പറി ആയിട്ടുള്ള റോഡാണെങ്കിലോ ചരലുള്ള റോഡാണെങ്കിലോ വണ്ടിയുടെ ഫസ്റ്റ് ഗിയറിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ടയർ കറങ്ങും. പിന്നെ റിവേഴ്സിലേക്കേ പോവുള്ളൂ, ഫ്രണ്ടിലേക്ക് ഒരിക്കലും മൂവ് ചെയ്ത് പോവില്ല. ഇനി നോക്കിയിട്ട് നമ്മൾ ന്യൂട്രലാണ് പോകുന്നത്. അപ്പോൾ ഏതെങ്കിലും സ്റ്റിയറിംഗ് നോയ്സ് അടികളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. സ്റ്റിയറിംഗ് ശരിക്കും പുറത്ത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടായാലും ഉള്ളിലേക്ക് അത്ര എഫക്റ്റീവായിട്ട് നമുക്ക് സ്റ്റിയറിംഗ് ഫീൽ ചെയ്യില്ല. എത്ര റഫ് ആണെങ്കിലും സ്റ്റിയറിംഗ് നല്ല സ്മൂത്താണ്. നമുക്ക് കേൾക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു സസ്പെൻഷൻ വർക്ക് ചെയ്യുന്ന ആ ഒരു സൗണ്ടും പിന്നെ ആ ഒരു ഡോറിലിരിക്കുന്ന ബോട്ടിലിൻ്റെ നോയ്സും അല്ലാണ്ട് വേറൊരു നോയ്സും ഈ ഒരു റോഡിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും സൈലൻ്റ് ആയിട്ടാണ്. ഒരു ഡോർ പാഡിൻ്റെ സൗണ്ടോ റൂഫിൽ നിന്നുള്ള സൗണ്ടോ ഒന്നും തന്നെ ഇല്ല. എല്ലാം
കംപ്ലീറ്റ്ലി സൈലൻ്റ് ആണ് വാഹനത്തിന്. മാത്രമല്ല സസ്പെൻഷൻ ആണെങ്കിലും ഇതിൻ്റെ സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം നമ്മൾ 50-60 കിലോമീറ്റർ സ്പീഡിലെത്തി. ബ്രേക്ക് സിമ്പിളായിട്ട് ബ്രേക്ക് ചെയ്തു. ഈ ബ്രേക്കിങ്ങും സസ്പെൻഷനും വണ്ടിയുടെ ഡ്രൈവും കാര്യങ്ങളും എല്ലാം സൂപ്പറായിട്ടാണ് വെച്ചാൽ എല്ലാത്തിനും ഞാൻ 5 സ്റ്റാർ കൊടുക്കും. കാരണം AC അടക്കം. ഇനി നമ്മളിപ്പോൾ ഈ ഒരു റഫ് റോഡിലിപ്പോൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 50 കിലോമീറ്റർ സ്പീഡായി. ഈ 50 കിലോമീറ്റർ 60 കിലോമീറ്റർ സ്പീഡായി. നമ്മൾ 80 കിലോമീറ്റർ സ്പീഡായി. ഹാൻഡ്ലിങ് ഉണ്ടല്ലേ, ഹാൻഡ്ലിങ്ങും ബ്രേക്കിങ്ങും ഒട്ടും നോയ്സ്. ഇത്രയും റഫ് റോഡിൽ ഇത്രയും സ്പീഡിൽ ഓടിച്ചിട്ട് ഒട്ടും നോയ്സ് കാര്യങ്ങളൊന്നുമില്ല. ശരിക്കും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമറാണ്. തികച്ചും നിങ്ങൾക്ക് ഈ ഒരു 6 lakh റേഞ്ചിലൊക്കെ ഒരു SUV പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫോർഡ് EcoSport പർച്ചേസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മൊത്തത്തിലുള്ള എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്തിട്ട് തന്നെ വണ്ടി എടുക്കാൻ ശ്രമിക്കുക. അടിയിൽ നിന്നുള്ള ഓയിൽ ലീക്സ് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്റ്റിയറിങ്ങിന് എന്തെങ്കിലും അബ്നോർമൽ നോയ്സ് ഫീൽ ചെയ്യുകയാണെങ്കിൽ സ്റ്റിയറിംഗ് ബോക്സിൽ നിന്ന് ലീക്ക് ഉണ്ടോ അത് എന്താണെന്നുള്ളത് ഫൈൻഡ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ്. ഇപ്പോൾ ചില വാഹനങ്ങൾക്ക് സ്റ്റിയറിംഗ് ഒരുപാട് ഷേക്കോ അടിയൊക്കെ വരുന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ കംപ്ലയിൻ്റ് ആണെന്നുള്ളതും കൂടി നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.